മലയാളികളേവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു മികച്ച അഭിനേത്രിയാണ് ശോഭന. ചന്ദ്രകുമാറിന്റെയും ആനന്ദത്തിന്റെയും മകളായി 1970 മാർച്ച് 21 ശോഭനയുടെ ജനനം. കുട്ടിക്കാലം മുതൽക്ക് തന്നെ ശോഭന ഭരതനാട്യം അഭ്യസിച്ചു. മികച്ച അഭിനേത്രി എന്ന നിലയിൽ മാത്രമല്ല, മികച്ച ഭരതനാട്യം നർത്തകി എന്ന നിലയിലും ശോഭന പ്രശസ്തയാണ്. 1984 ബാലചന്ദ്രമേനോട് സംവിധാനം ചെയ്ത April 18 എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് ശോഭന കടന്നുവരുന്നത്. മലയാളത്തിൽ മാത്രമല്ല, തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ എന്നീ ഭാഷകളിലും ശോഭന തന്റെ അഭിനയ മികവ് തെളിയിച്ചു. ശോഭന തന്റെ ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പ് ഇപ്പോൾ പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരിക്കുകയാണ്. 36 വർഷത്തെ സൗഹൃദം, 55 സിനിമകളിലെ പ്രധാന പുരുഷൻ, ശ്രീ മോഹൻലാൽ. ശോഭന തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചതാണിത്. ഒപ്പം ലാലേട്ടനോടൊപ്പം നിൽക്കുന്ന സ്വന്തമായി എടുത്ത ഒരു ചിത്രവും പങ്കുവയ്ക്കുന്നുണ്ട്. തെലുങ്ക് സൂപ്പർ സ്റ്റാർ ചിരഞ്ജീവി തന്റെ വീട്ടിലൊരുക്കിയ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു മോഹൻലാലും ശോഭനയും. മോഹൻലാലിനൊപ്പം ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിലും നായികയായി അഭിനയിച്ചത് ശോഭനയാണ്. തീവ്രമായ സൗഹൃദം ഇരുവരും ഇപ്പോഴും കാത്തുസൂക്ഷിക്കുന്നുണ്ട്. ശോഭനയുടെ ഡാൻസ് ബാലേകളിൽ മോഹൻലാൽ ചില കഥാപാത്രങ്ങൾക്ക് ശബ്ദം നൽകിയിട്ടുമുണ്ട്. പ്രണയത്തിന്റെയും വിവാഹ ആലോചനകളുടെയും പേരിൽ ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കേട്ടതും ഇവരെ കുറിച്ചായിരുന്നു. സിനിമാ മാസികകൾ മാത്രമുണ്ടായിരുന്ന ആ കാലത്ത് ഇവരെക്കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പത്രാധിപന്മാർ പരസ്പരം മത്സരിക്കുകയായിരുന്നു. എന്നാൽ തികഞ്ഞ പ്രൊഫഷണലുകളാണ് തങ്ങളെന്ന് അടിവരയിട്ടുകൊണ്ട് ഇരുവരും ഒരിക്കലും ഉടയാത്ത സൗഹൃദവുമായി മുന്നോട്ടു പോയി. മോഹൻലാൽ വിവാഹിതനായതോടുകൂടി ഗോസിപ്പുകളെല്ലാം കെട്ടടങ്ങുകയും ചെയ്തു. മലയാളികളുടെ ഇഷ്ടതാര ജോഡികളായ മോഹൻലാലും ശോഭനയും ഒന്നിക്കണമെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. നസീർ, ഷീല താരജോഡികൾക്ക് ശേഷം മലയാളികൾ ഇത്രയധികം ഇഷ്ടപ്പെട്ട മറ്റൊരു താരജോഡിയും മലയാള സിനിമയിൽ ഇല്ലായിരുന്നു. നൃത്തത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ശോഭന പിന്നീട് ദുൽഖർ സൽമാനോടൊപ്പം സിനിമയിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. കൂടുതൽ സീരിയൽ സിനിമാ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് വാർത്തകൾക്കും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.